ഹായ്, അസ്സലാമു അലൈക്കും. ഷിഫ് വേൾഡിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നൊരു വ്യത്യസ്തമായ രീതിയിലൊരു മന്തിയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അടുത്തുള്ള ബെല്ലൈക്കൻ ക്ലിക്ക് ചെയ്യുക, ഓൾ എന്ന ബട്ടൺ അമർത്തുക. എന്നാലാണ് ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. അപ്പോൾ മന്തിയുടെ റെസിപ്പിയിലേക്ക് പോകാം. അര കിലോ ചിക്കൻ ഞാൻ എടുത്തിട്ടുണ്ട്, ചെറിയ പീസുകളാക്കിയതാണ്. അതിലേക്ക് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ആദ്യം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ചെറിയ പീസുകളാക്കിയ ചിക്കനാണ്. നമുക്ക് ചില്ലിയുടെ വലുപ്പത്തിലായാലും കുഴപ്പമില്ല. ഇനി ബിരിയാണി പീസുകളാക്കി വലിയ പീസുകളായാലും ടേസ്റ്റാണ്. പക്ഷേ നമുക്ക് ഫ്രൈ ചെയ്തിട്ടെടുക്കുമ്പോൾ ഒന്നും കൂടിയും ഉള്ളിൽ മസാല നന്നായിട്ട് പിടിക്കുക. ചെറിയ പീസുകളാണ്. ഞാനിതിലേക്ക് ഒരു മുറി നാരങ്ങ കുരുവില്ലാതെ പിഴിഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ഇനി നാരങ്ങ ഇല്ലാന്നുള്ളവർക്ക് വിനാഗിരി ഉപയോഗിക്കാം. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് ടീസ്പൂണോളം കോൺഫ്ലവർ പൊടി ഇട്ട് കൊടുക്കാം. അത് ചിക്കൻ അനുസരിച്ചിട്ട് ചിക്കൻ എത്രത്തോളം എടുക്കുന്നു അത്രത്തോളം തന്നെ കോൺഫ്ലവർ പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു കിലോ ചിക്കനാണെന്നുണ്ടെങ്കിൽ ഒരു അരക്കപ്പോളം കോൺഫ്ലവർ പൊടി ഇട്ട് കൊടുക്കേണ്ടി വരും. ഞാൻ മൂന്ന് ടീസ്പൂണോളം കോൺഫ്ലവർ പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് എല്ലാവരും ആവുന്ന വിധത്തിൽ നന്നായി പുരട്ടിയെടുക്കാം. അപ്പോൾ നന്നായി മിക്സാക്കിയതിന് ശേഷം അതിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കാം. ആദ്യം തന്നെ നമ്മൾ മുട്ട ഒഴിച്ചു കഴിഞ്ഞാൽ എല്ലാവരും മസാല പിടിച്ചൊന്നും വരില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കോൺഫ്ലവർ മാത്രം ഇട്ടിട്ട് തിരുമ്പിയത്. ഇനി അതിലേക്ക് മുട്ട ഒഴിച്ചിട്ട് നന്നായി മിക്സാക്കിയിട്ട് നമുക്കതൊരു 10-15 മിനിറ്റോളം എടുത്ത് വയ്ക്കാം. ഇത് ഫ്രിഡ്ജിൽ വയ്ക്കുകയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നന്നായി പെട്ടെന്ന് തന്നെ സെറ്റായി കിട്ടും. അപ്പോൾ നന്നായിട്ട് സെറ്റായിട്ടുള്ള ചിക്കൻ ഞാൻ എടുത്തു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഫ്രൈ ചെയ്യാനായിട്ട് ഒരു പാനിലേക്ക് ആദ്യം നമുക്ക് സൺഫ്ലവർ ഓയിൽ ഉപയോഗിക്കാം. വെളിച്ചെണ്ണയിലേക്ക് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു പ്രത്യേക മണമാവും. അപ്പോൾ അത് വലിയ ടേസ്റ്റ് തോന്നില്ല. ഇനി ഇത് പാനിലേക്ക് ഓരോ പീസുകളാക്കിയിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഒരു സൈഡൊക്കെ ആയിട്ടുണ്ട്. ഇനി മറ്റേ ഭാഗം കൂടി ഇതേപോലെ തന്നെ മറച്ചിട്ടിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതുപോലെ ആയിട്ടുള്ള ചിക്കൻ ഞാനിതാ മാറ്റിയെടുത്തു. ഇനി നമുക്കിത് മസാല ശരിയാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിലേക്ക് ഞാൻ വേറൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. നമുക്ക് ഫ്രൈ ചെയ്തിട്ടുള്ള എണ്ണ ഒഴിച്ച് കൊടുത്താലും മതി. ഇനി അതിലേക്ക് ഞാൻ ഒരു രണ്ട് സവോള ചെറുതാക്കി അരിഞ്ഞതാണ്, അത് അതിലേക്ക് ഇട്ടിട്ട് നന്നായി വാട്ടിയെടുക്കാം. സവോള വാട്ടിയെടുക്കാനായിട്ട് ഞാൻ ഒന്ന് മൂടി വെക്കുന്നുണ്ട്. അപ്പോൾ മൂടി വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു 10 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ സവോളൊക്കെ നന്നായി കുഴഞ്ഞ് കിട്ടും. ആ കുഴഞ്ഞ് കിട്ടിയ സവോളയിലേക്ക് ഞാൻ ഒരു തക്കാളി ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തതാണ്, അത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുത്ത് ഇതിലേക്ക് ഒപ്പം തന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചിട്ട് കൊടുക്കാം. ഞാനിതിൽ പച്ചമുളക് ഉപയോഗിക്കുന്നില്ല, കുരുമുളക് പൊടിയാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ പച്ചമുളക് കീറിയിട്ടോ എങ്ങനെ ഇടുന്നില്ല. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് അതിലേക്ക് ഇട്ടിട്ട് മിക്സാക്കി ഇനി നമുക്കൊന്ന് വീണ്ടും അടച്ചു വെച്ചിട്ട് വേവിക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ നന്നായി വാട്ടിയതിന് ശേഷം കയ്യിൽ കൊണ്ട് ഇന്നിങ്ങനെ തക്കാളി കുറച്ച് കൊടുത്താൽ മസാല ഒക്കെ നന്നായി സെറ്റായി കിട്ടും. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണോളം കുരുമുളക് പൊടി, ഒരു ടീസ്പൂണ് ഗരം മസാലപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ് എന്നിവയിട്ട് നന്നായി മിക്സാക്കി കൊടുക്കുക. അപ്പോൾ അതിൻ്റെ മസാല ഒന്നും അങ്ങോട്ട് ചൂടാക്കി കിട്ടിയതിന് ശേഷം അതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് നന്നായി മിക്സാക്കിയതിന് ശേഷം നമുക്ക് ചിക്കൻ വേവാനുള്ള വെള്ളം ഇതിൽ വേണം. ചിക്കൻ നമ്മൾ വെറുതെ പാനിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തിട്ടുള്ളൂ, അത് വെന്തിട്ടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ചിക്കൻ ഇതിലിട്ടിട്ട് വേണം വേവിക്കാൻ. അപ്പോൾ കുറച്ചും കൂടി വെള്ളം ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായി മിക്സാക്കി കൊടുത്ത് അതിലേക്ക് നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇനി ചിക്കൻ ഇതിലിട്ടിട്ട് വേണം നമുക്ക് ഫുള്ള് കുക്കാക്കി എടുക്കാൻ. അപ്പോൾ നന്നായി മിക്സാക്കി കൊടുക്കുക. മിക്സാക്കി കൊടുത്തിട്ട് പിന്നെ നമുക്ക് അടച്ച് വെച്ചിട്ട് വേവിക്കാം. ഇപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ നല്ലോണം വെള്ളമൊക്കെ വറ്റി നല്ലോണം ആയിട്ടുണ്ട്. ഇപ്പോൾ നല്ല സോഫ്റ്റ് ചിക്കൻ ആയിട്ടുണ്ട്. നമ്മളെപ്പോഴും ചിക്കൻ ഫ്രൈ ചെയ്യുമ്പോൾ പകുതി കുക്കാണ് ആക്കാൻ പാടുള്ളൂ, എന്നിട്ട് ബാക്കി നമ്മൾ മസാലയിലിട്ട് വേവിക്കണം. അപ്പോൾ ചിക്കൻ നല്ല സോഫ്റ്റ് ആവും. അങ്ങനെ നമ്മുടെ ചിക്കൻ ആയിട്ടുണ്ട്. ഇനി നമുക്ക് റൈസ് ശരിയാക്കാനായിട്ട് തുടങ്ങണം. അപ്പോൾ നമുക്കിവിടെ ചിക്കൻ അടച്ച് വെക്കാം. ഇനി റൈസിലേക്ക് പോകാം. റൈസിലേക്ക് ഞാൻ വെള്ളം വെച്ചിട്ടുണ്ട്, വെള്ളം തിളച്ചിട്ടുണ്ട്. അത് അളവ് നോക്കിയിട്ടാണ് വെള്ളം വെച്ചിട്ടുള്ളത്. ബസുമതി അരി ആയതുകൊണ്ട് അതിൽ വേവിച്ച് ഞാൻ ഊറ്റിയെടുക്കുകയാണ്. അപ്പോൾ വെള്ളത്തിലേക്ക് ഞാൻ കുറച്ച് മസാല കൂട്ടുകൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കുരുമുളക് പൊടി, ചെറിയ ജീരകം, ഏലക്ക, പട്ട, ഗ്രാമ്പു, പിന്നെ ഒരു പട്ടയുടെ ഇല. പിന്നെ ഞാൻ ആ വെള്ളം തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഞാനൊരു മാഗി ക്യൂബ് പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ വെള്ളത്തിലേക്ക് പൊട്ടിച്ചിട്ട് കഴിഞ്ഞിട്ട് വേഗം തന്നെ അത് അലിഞ്ഞ് കിട്ടും. അപ്പോൾ ഇതിലേക്ക് മാഗി ക്യൂബ് ഇട്ടതിന് ശേഷം വേണം നമ്മൾ ഉപ്പ് നോക്കാൻ. ഉപ്പ് നമുക്ക് എപ്പോഴും ബിരിയാണിയിലേക്ക് പറയുന്ന പോലെ കുറച്ചും കൂടി നിൽക്കണം വെള്ളത്തിൽ. അപ്പോഴാണ് നമ്മുടെ റൈസിലേക്ക് നന്നായിട്ട് ഉപ്പ് പിടിക്കുള്ളൂ. ആ വെള്ളം നന്നായി തിളച്ച് കഴിഞ്ഞിട്ട് അതിലേക്ക് ഞാൻ ഉപ്പിട്ട് കൊടുത്തു.
അതിനുശേഷം നമ്മുടെ അരി. നമുക്ക് എത്രത്തോളം റൈസ് വേണോ അത്രത്തോളം അത് കണ്ട് ഞാൻ അളവ് പറഞ്ഞിട്ടില്ല. എത്ര അരി വേണം നമുക്ക് ചോറിനനുസരിച്ചിട്ട് നമുക്ക് അരിയിടാം. അപ്പോൾ ഞാൻ ഇന്ന് അരക്കിലോന് അരിയിലാണ് ഞാൻ മന്തി ശരിയാക്കിയിട്ടുള്ളത്. അപ്പോൾ അത് ഞാൻ അരി കഴുകി ഞാനൊരു ഒരു മണിക്കൂറോളം കുതിർത്തിയതാണ്. അത് ഇതിലേക്ക് ഇട്ട് നമുക്ക് വേവുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ അരിയൊക്കെ വെന്തിട്ടുണ്ട്, ചോറൊക്കെ പകുതിയൊക്കെ ആയിട്ടുണ്ട്. നമുക്കൊന്നും കൂടി ചെറുതായിട്ട് ദമ്മിടാനുള്ളതാണ്. അതുകൊണ്ട് ഒരു മുക്കാൽ കുക്ക് എന്ന് പറയുമ്പോൾ കുറച്ച് ഒരു ശർക്കര പിന്നാക്കം നിന്നാൽ മതി അരി. അപ്പോൾ ഞാൻ ആ അരി ഞാൻ വേഗം ചോറ് ഞാൻ അരിപ്പയിലേക്ക് കൊട്ടിയിട്ട് ഇനി അതേ പയൻ തന്നെ ഞാൻ അടുപ്പത്തേക്ക് വെച്ചു. അപ്പോൾ അതിൽ നിന്ന് ഞാൻ കുറച്ച് ചോറ് ഞാൻ ഇങ്ങോട്ട് എടുത്തിട്ടുണ്ട്. അത് ഞാൻ കുറച്ച് ഫുഡ് കളർ ചേർത്തിട്ട് നമുക്ക് കാണാൻ ഒരു കളർഫുൾ. ഇനി അത് നിർബന്ധമില്ല, കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ അത് ഇടുന്നത് നിർബന്ധമില്ല. ഇത് ഞാൻ കാണാൻ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ചെയ്തതാണ്. അപ്പോൾ ഞാൻ ആ എന്താ ഫുഡ് കളറിലേക്ക് ഞാൻ ആ റൈസ് ഇട്ട് കൊടുത്തൊന്ന് മിക്സ് ആക്കി കൊടുത്തിട്ട് ചോറ് അതിലേക്ക് ഇട്ടു. എന്നിട്ട് ഞാൻ മൊത്തമായിട്ടൊന്ന് മിക്സാക്കി. ഇപ്പോൾ നമ്മുടെ ചോറ് കാണാൻ അവിടെ ഇവിടെ ഇങ്ങനെ ചുവപ്പ് കളർ കാണാൻ നമുക്ക് റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ ഒരു കളറായിരിക്കും. ഇനി അതിൻ്റെ സൈഡിലേക്ക് ഞാൻ ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ചിക്കൻ നല്ല സോഫ്റ്റ് നല്ല ടേസ്റ്റുള്ള ചിക്കനാണ് കേട്ടോ. ഇത് നമ്മൾ മന്തിയുടെ മറ്റ് ശരിക്കും മന്തിക്ക് മേടിക്കുന്ന അതേ ചിക്കൻ്റെ ടേസ്റ്റല്ല. ഇങ്ങനെ വെക്കുമ്പോൾ നമുക്ക് എല്ലാ ചിലവർക്കൊക്കെ ഇഷ്ടപ്പെടും, ചിലവർക്ക് മസാല ഇല്ലാത്ത ചിക്കൻ ഇഷ്ടപ്പെടില്ല. ഇതൊന്നും കൂടി നന്നായിട്ട് ഇഷ്ടപ്പെടും. ഇത് നമുക്കിതൊന്ന് സ്മോക്ക് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചിരട്ടയുടെ കനലാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നമുക്ക് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അപ്പം തന്നെ അടച്ച് വയ്ക്കാം. മൊത്തം സ്മോക്കിങ്ങൊക്കെ നന്നായിട്ടായിട്ട് ഇപ്പോൾ ശരിക്കും നമ്മൾ റെസ്റ്റോറൻറ്റൊക്കെ ഇട്ട് നല്ല കുഴിമന്തിയുടെ നല്ലൊരു ടേസ്റ്റായി മാറും. അപ്പോൾ ഇതൊരു 10 മിനിറ്റൊക്കെ ഞാൻ ചെറുതിയിലിട്ടിട്ട് ഞാൻ അടിയിലൊരു വെയിറ്റുള്ള പാത്രം കയറ്റി വെച്ചിട്ട് അടുപ്പത്ത് കുറച്ച് നേരം വെച്ചിരുന്നു. അതിന് ശേഷം ഞാൻ 10 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കി. ഇപ്പോൾ നമ്മുടെ മന്തിയൊക്കെ നല്ല സെറ്റായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. ഒന്ന് മൊത്തമായിട്ട് മിക്സാക്കി കൊടുക്കുക. ഞാൻ ചിക്കൻ ഇതിൽ മിക്സാക്കുന്നില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ സൈഡാണ് ഞാൻ മിക്സാക്കി കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ചോറൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റുള്ള നല്ലൊരു മന്തിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നല്ല സോഫ്റ്റ് ചിക്കനാണ്, ഞാൻ പിന്നെയും പറയണു, നല്ല സോഫ്റ്റ് ചിക്കന് നല്ല ടേസ്റ്റാണ്. നിങ്ങളൊരു വട്ടം ചെയ്താൽ പിന്നെ നിങ്ങൾ മന്തി ഇങ്ങനെ തന്നെ വെക്കുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.